500 ടൺ ഭാരശേഷിയുള്ള ഫില്ലറുകൾ 22 അടി താഴ്ചയിൽ ഇതിനു മുകളിലായി 5 ടാങ്കുകൾ സിലിണ്ടർ രൂപത്തിൽ 6.3 കിലോമീറ്റർ നീളത്തിൽ ഇടവിട്ട് സ്ഥാപിച്ചിരിക്കുന്നു. നഗരത്തിൽ വെള്ളം പൊങ്ങുമ്പോൾ ഈ സിലിണ്ടറുകളിലേക്ക് വലിച്ചെടുക്കുന്നു, പിന്നെ നഗരത്തിന് പുറത്തുള്ള നദിയിലേക്ക് കൊഴുക്കുന്നു. ജപ്പാൻ തലസ്ഥാനമായ ടോക്കിയോവിലെ വെള്ളപ്പൊക്ക നിയന്ത്രണ സംവിധാനമാണ് ഈ തുരങ്കം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂഗർഭ തുരങ്കം. 13 വർഷമെടുത്താണ് പണി പൂർത്തിയാക്കിയത്. നിരവധിയായ നദികളുടെ താഴ്വാരത്തിൽ പടുത്തുയർത്തിയ നഗരമാണ് ടോക്കിയോ. വെള്ളപ്പൊക്കവും കാലാവസ്ഥാ ദുരിതങ്ങളും സ്ഥിരമാണ് ഇവിടെ. 25 ലക്ഷം പേരെങ്കിലും നിരന്തരമായി വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. നഗരത്തെ രക്ഷിക്കാൻ സർക്കാർ കണ്ടെത്തിയ പരിഹാരമാണ് ഭൂഗർഭ തുരങ്കം.